അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. മരണം എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്തെല്ലാം കാര്യങ്ങൾ കണക്കൂട്ടി വെച്ച മനുഷ്യരാണ് വളരെ പെട്ടെന്ന് എല്ലാം വിട്ടെറിഞ്ഞ് മലക്കുൽ മൗത്തിൻ്റെ കൂടെ പോകേണ്ടി വരുന്നത്. ആശകളും പ്രതീക്ഷകളുമായി അടുത്ത പുലരിയെ കാത്തിരിക്കുന്ന മനുഷ്യരിലേക്ക് ക്ഷണിക്കപ്പെടാത്ത വിരുന്നുകാരനായി മരണത്തിൻ്റെ മാലാക കടന്നു വരുന്നു. ഇത് ഹക്കീമായ തികഞ്ഞ യുക്തിയോടെ മാത്രം എല്ലാം സംവിധാനിക്കുന്ന അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആരുമാരും രക്ഷപ്പെടാത്ത തീരുമാനം. ജനിച്ചുവെങ്കിൽ ഒരു നാൾ മരിക്കും. നമ്മുടെ ജനനത്തിലും നമ്മുടെ മരണത്തിലും എല്ലാം അള്ളാഹുവിന് തികഞ്ഞ യുക്തിയും തീരുമാനങ്ങളും ആസൂത്രണങ്ങളുമുണ്ട്. വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, നീ എവിടെയായാലും മരണം നിശ്ചയമാണ്. ശക്തിയും ഉയരവുമുള്ള കോട്ടയ്ക്കകത്ത് ആയാലും മരണം നിന്നെ പിടികൂടും. ഭയഭക്തിയോടും സൂക്ഷ്മതയോടും കൂടി ജീവിക്കുന്നവർക്ക് അള്ളാഹു നല്ല മരണം നൽകുന്നു. അവരുടെ ആത്മാവിനെ അവർ പരിശുദ്ധരായിരിക്കെ മലക്കുകൾ ഏറ്റെടുക്കുന്നു. അള്ളാഹു നമ്മെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ ഹാഫിസ് മുഹമ്മദ് ഉനൈസ് എന്ന വിദ്യാർത്ഥി മരണപ്പെട്ടത് നാം എല്ലാവരും അറിഞ്ഞതാണ്. മസ്ജിദിലിരുന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെയാണ് വിദ്യാർത്ഥിയായ ഹാഫിസ് മുഹമ്മദ് ഉനൈസ് മരണപ്പെടുന്നത്. അബ്ദുസലാം ഹസീന എന്നിവരുടെ മകനാണിവർ. ഖുർആൻ മനഃപ്പാഠമാക്കിയ ഉനൈസ് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീഴുകയായിരുന്നു. വടക്കുംതല ജുമാ മസ്ജിദിലാണ് ഖബറടക്കം നടത്തിയത്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിനിടയിലാണ് ഉനൈസ് നമ്മോട് വിട പറഞ്ഞത്. അള്ളാഹു ആ സഹോദരനെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. ഖുർആൻ പാരായണം വളരെ മഹത്തരവും മനുഷ്യനെ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുപ്പിക്കുന്നതുമാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇങ്ങനെയുള്ള മരണം നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമാർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.